നമസ്കാരം, കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം. കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് ദേശീയ ശരാശരിയേക്കാൾ ഇരട്ടിയിലധികമായി തുടരുന്നതായി റിപ്പോർട്ട്. ബജറ്റിന് മുന്നോടിയായി സർക്കാർ പുറത്തുവിട്ട സാമ്പത്തിക അവലോകന റിപ്പോർട്ടിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. തൊഴിലില്ലായ്മ നിരക്കിൽ മുൻ വർഷത്തേക്കാൾ നേരിയ കുറവ് രേഖപ്പെടുത്തുമ്പോൾ ദേശീയ ശരാശരിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരട്ടിയോളം കൂടുതലെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ അനുസരിച്ച് ദേശീയ തലത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് 3.2%, സംസ്ഥാനത്ത് ഇത് 7.0% സാമ്പത്തിക അവലോകന റിപ്പോർട്ട് പറയുന്നു. പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ അനുസരിച്ച് തൊഴിൽ സേനയിലെ തൊഴിൽ രഹിതരായ വ്യക്തികളുടെ ശതമാനമാണ് തൊഴിലില്ലായ്മ നിരക്കായി രേഖപ്പെടുത്തുന്നത്. ഈ കണക്കുകൾ പ്രകാരം രാജ്യത്ത് തൊഴിലില്ലായ്മ നിരക്ക് 2021-22 വർഷത്തിൽ 4.2% രണ്ടായിരത്തി 2022-23 വർഷത്തിൽ 3.2% കുറഞ്ഞു. ഇക്കാലയളവിൽ കേരളത്തിന് ക്രമാനുഗതമായ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുൻവർഷം 10.1 ആയിരുന്ന നിരക്കാണ് സംസ്ഥാനത്ത് 7.0 എന്ന നിലയിലേക്ക് എത്തിയത്. തൊഴിലില്ലായ്മ നിരക്ക് പുരുഷന്മാർക്കിടയിൽ 4.8%, സ്ത്രീകൾക്കിടയിൽ 10.7% സാമ്പത്തിക അവലോകനം റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിലെ കണക്കുകൾ പ്രകാരം തൊഴിലന്വേഷകരുടെ എണ്ണം കുറഞ്ഞതായും സാമ്പത്തിക അവലോകന റിപ്പോർട്ട് പറയുന്നു. 2015 ഡിസംബർ 31 സംസ്ഥാനത്തെ തൊഴിലന്വേഷകരുടെ എണ്ണം 34.9 ലക്ഷമായിരുന്നു. 2023 ജൂലൈയിൽ ഇത് 28.6%. ഏറ്റവും ഒടുവിലെ കണക്കുകൾ പരിശോധിച്ചാൽ സംസ്ഥാനത്തെ എംപ്ലോയ്മെൻ്റ് എക്സ്ചേഞ്ചുകളിൽ രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്നവരുടെ എണ്ണം 28.4 ലക്ഷമാണെന്നും റിപ്പോർട്ട് പറയുന്നു. 2021 40.3 ലക്ഷം തൊഴിലന്വേഷകരുണ്ടായതിൽ നിന്നും 2023 എത്തുമ്പോഴേക്കും കുറവാണ് ഉണ്ടായിരിക്കുന്നത്. അഖിലേന്ത്യാ തലത്തിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിൽ തൊഴിലന്വേഷകരെ രജിസ്റ്റർ ചെയ്തതിൽ പകുതിയിലധികവും സ്ത്രീകളാണ്. ആകെയുള്ള തൊഴിലന്വേഷകരിൽ 63.86% സ്ത്രീകളാണ്. SSLC താഴെ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരിൽ 6.5% മാത്രമാണ് തൊഴിലിന് വേണ്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതേസമയം രജിസ്റ്റർ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ പേരും SSLC വിദ്യാഭ്യാസമുള്ളവരാണ്. 43.4% പേരാണ് ഈ വിഭാഗത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തൊഴിൽപരമായി നോക്കുമ്പോൾ 2.5 ലക്ഷം പേരാണ് പ്രൊഫഷണൽ സാങ്കേതിക യോഗ്യതയുള്ള തൊഴിലിന് വേണ്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ 63.7% ITI, ഡിപ്ലോമ, എഞ്ചിനീയറിംഗ് ബിരുദധാരികളായ തൊഴിലന്വേഷകരാണ്. 45,932 എഞ്ചിനീയറിംഗ് ബിരുദധാരികളും 8,308 മെഡിക്കൽ ബിരുദധാരികളും 181,757 LLB അടക്കമുള്ള മറ്റ് പ്രൊഫഷണൽ ബിരുദധാരികളും ഉൾപ്പെടുന്നതാണ് ഈ കണക്കുകൾ.